വാർത്താ വളർത്തി വിടുന്നു. കൊല്ലത്തെ പ്രവാസി സുഗതൻ ആത്മഹത്യ സംഭവത്തിൽ പ്രതികളായ AYF-കാരെ പാർട്ടി സംരക്ഷിക്കുകയാണെന്ന് സുഗതന്റെ മകൻ സുനിൽ. പ്രതികളായ പ്രവർത്തകർക്ക് സ്വീകരണം നൽകിയ സാഹചര്യത്തിലാണ് സുനിലിന്റെ പ്രതികരണം. ഇനി ആരോടും പരാതിപ്പെടില്ലെന്നും നീതി കെട്ടില്ലെന്നും ഉറപ്പായെന്നും സുനിൽ ഞങ്ങളോട് പറഞ്ഞു. സുഗതന്റെ ആത്മഹത്യയ്ക്ക് ഉത്തരവാദികളായ പ്രതികളെ ഇന്നലെ ഹാരമണിയിച്ച് AYF പ്രവർത്തകർ സ്വീകരിച്ചു. വലിയ പ്രതിഷേധവും വലിയ വിവാദവുമാണ് ഈ സംഭവത്തിൽ ഉണ്ടായിരിക്കുന്നത്. സുഗതന്റെ മക്കൾ മകൻ സുനിൽ ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിനോട് ചേർന്നു. ചേട്ടാ, ഇന്നലെ വലിയ രീതിയിലുള്ള ഇത് പ്രകടനം നടന്നു. നിങ്ങൾ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്ത പ്രതികളെ പരസ്യമായി റോഡിൽ കൂടി പോലീസിനെ വെല്ലുവിളിച്ചുകൊണ്ട് പ്രകടനം നടത്തുന്ന ഒരു കാഴ്ച, എന്താണ് നിങ്ങൾക്ക് ഇതിനകത്ത് പറയാനുള്ളത്? നീതി നിഷേധമാണോ വീണ്ടും? തീർച്ചയായിട്ടും ഞങ്ങളുടെ അച്ഛൻ മരിച്ചത് ഒരിക്കലും വേറെ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടുമല്ല. ഞങ്ങളുടെ അച്ഛൻ മരിച്ചത് ഇവിടെ കൊടികുത്തി പ്രവർത്തകർ ഇങ്ങനെയല്ല ഇത് കാണിച്ചതുകൊണ്ടാണ് ഞങ്ങളുടെ അച്ഛൻ മരിച്ചത്. അതിൻ്റെ പ്രതിഷേധത്തിലാണ് ഞങ്ങളുടെ അച്ഛൻ മരിച്ച് തൂങ്ങി മരിച്ചത്. അതുപോലെ ഈ മൂന്ന് കയറിട്ടേക്കുന്നത് ഞങ്ങളുടെ അച്ഛൻ ഈ പ്രതിഷേധത്തിന് പുറത്താണ്, അല്ലാതെ ഒരിക്കലും മറ്റ് കാര്യം കൊണ്ടല്ല. ഇപ്പം കുന്നിക്കോട്ടും പുനലൂരും രണ്ടിടത്തും അവർ പ്രകടനം നടത്തി. പോലീസിൻ്റെ പക്കൽ നിന്നൊരിതോ അല്ലെങ്കിൽ മറ്റുള്ള സംഘടന, എല്ലാ പാർട്ടിക്കാരും നാട്ടുകാരും എല്ലാവരും നമ്മുടെ വീട്ടിൽ വന്നു, എല്ലാവരും ദുഃഖം അറിയിക്കുകയെല്ലാം ചെയ്തു. പക്ഷേ ഇതിൻ്റെ ഒരു കാര്യത്തിന് ഒരൊറ്റ ആൾക്കാർ അനങ്ങിയോ ഒന്നും ചെയ്തില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇവിടെ നീതി വേണമെങ്കിൽ അവരോർ മാത്രം അതിനുവേണ്ടി ഇറങ്ങി അവരോർ തോക്കും. ഇതുപോലെ തന്നെ ഞങ്ങളുടെ അച്ഛൻ്റെ കേസും ഇതുപോലെ പാർട്ടി ഇതായതുകൊണ്ട് അവരത് തേച്ച് മായ്ച്ച് കളയും. ഇതിനകത്ത് ഒരിക്കലും നീതി കിട്ടത്തില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. പാർട്ടിക്കാർ ഈ പ്രതികളെ സംരക്ഷിക്കുന്നു എന്നുള്ളൊരു വാദമുണ്ടോ? തീർച്ചയായിട്ടും. എന്ന് വെച്ചാൽ ഇതിനകത്ത് അവർ ചെയ്തത് CPI-ഉം ചെയ്ത് AFA-ഉം രണ്ട് പേരും കൂടി ഞാൻ ഇന്നലെ പ്രകടനം വിളിച്ചത്. എൻ്റെ വീഡിയോസ് ഞാൻ കണ്ടു. ഏഷ്യാനെറ്റുകാർ ആ വീഡിയോസ് ഇട്ടതും ഞാൻ കണ്ടു. പക്ഷേ രണ്ട് കൂട്ടരും അതിനകത്ത് CPI-ക്കാർ കൂടുതലുണ്ട്, AYF-ക്കാരും ഉണ്ട്. അപ്പോൾ ഒരിക്കലും അവർ നമുക്കൊരു നീതിക്ക് വേണ്ടി ഒരിക്കലും ഇത് ചെയ്യത്തില്ല. പാർട്ടി അവരെ സംരക്ഷിക്കും, പാർട്ടിക്ക് വേണ്ടി ചെയ്താണ്ട് പാർട്ടി സംരക്ഷിക്കും. പക്ഷേ ഇതിലൂടെ ഒരു കാര്യം മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ, നാട്ടിലുള്ള ആര് ഇനി ഇവിടെ ഏത് ആൾക്കാർ എവിടെ എന്ത് കാശ് കൊടുത്ത് ഇത് ചെയ്യാന്നുണ്ടെങ്കിൽ മാത്രമേ ആരും ഈ ഒരു ഇതിനു വേണ്ടി ഇറങ്ങാമുള്ളൂ. അല്ലാതെ ഒരിക്കലും നീതിക്ക് വേണ്ടി ന്യായപ്രകാരമായിട്ട് ഇറങ്ങിയാൽ ഈ നാട്ടിൽ ഒരു കാര്യവും നടക്കത്തില്ല.